ആമസോൺ അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ ഇതുപോലുള്ള ആപ്ലിക്കേഷൻസ് നമ്മൾ ഓൾറെഡി ഒരു ഇയർബഡോ അല്ലെങ്കിൽ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റോ വെച്ച് കേൾക്കുന്ന ആ സെയിം ഇത് തന്നെ നമുക്ക് ഹിയറിംഗ് എയ്ഡിലൂടെ, അതായത് ഹിയറിംഗ് എയ്ഡ് യൂസ് ചെയ്യുന്ന ആൾക്ക് വരുന്ന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ഇയർബഡ് ഒഴിവാക്കിയിട്ട് അവർക്ക് ഡെയിലി യൂസിന് വേണ്ട ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് തന്നെ സ്ട്രീമിങ്, അതായത് നമുക്ക് ഈ വരുന്ന നമ്മൾ ഈ കാണുന്ന ആപ്സിലൂടെയും അല്ലെങ്കിൽ യൂട്യൂബിലൂടെയും കാണുന്ന വീഡിയോ അടക്കം അതിൻ്റെ സൗണ്ട് അടക്കം നമുക്ക് ഹിയറിംഗ് എയ്ഡിലോട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടും. അത് നമുക്ക് നേരത്തെ ഒരു 50,000 രൂപയ്ക്ക് മീതെയുള്ള ഹിയറിംഗ് എയ്ഡിലാണ് ആ ഫെസിലിറ്റി കിട്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ ഇന്നത് 25,000 രൂപയ്ക്ക് മീതിലുള്ള എല്ലാ ഹിയറിംഗ് എയ്ഡിലോട്ടും അത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു 25,000 തൊട്ട് എബോവ് ആയിട്ടുള്ള മെഷീൻസിൽ നമുക്ക് ഈ ഫീച്ചർ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഒരു സാധാരണ ആൾ എന്തൊക്കെ സുഖങ്ങൾ നമുക്ക് സൗണ്ടിൻ്റെ ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ടോ ആ സെയിം തന്നെ നമുക്ക് ഹിയറിംഗ് എയ്ഡ് യൂസ് ചെയ്യുന്ന ആൾക്കും നമുക്കിതെല്ലാം അപ്ലൈ ചെയ്യാനുള്ള, നമുക്ക് അത് അനുഭവിക്കാനുള്ള ഇത് നമുക്ക് ഹിയറിംഗ് എയ്ഡിൽ വരുന്നുണ്ട്.